കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഇടിമിന്നലിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്ന ചില മുൻകരുതലുകളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. മിന്നലിന് ശേഷം 3 സെക്കൻഡിൽ നിങ്ങൾ ഇടിയുടെ മുഴക്കം കേട്ടാൽ മനസ്സിലാക്കുക ഇടിമിന്നൽ 1 കിലോമീറ്റർ പരിധിയിൽ വളരെ അപകടകരമായ രൂപത്തിൽ അടുത്തുണ്ട് എന്ന്. ഓരോ 3 സെക്കൻഡും കൂടുന്നത് 1 കിലോമീറ്റർ അകലം കൂട്ടും. 6 സെക്കൻഡ് എടുത്താണ് ശബ്ദം കേൾക്കുന്നതെങ്കിൽ 2 കിലോമീറ്റർ അടുത്താണ് ഇടിമിന്നൽ എന്ന് മനസ്സിലാക്കുക. 12 സെക്കൻഡ് വരെയുള്ള സമയം വളരെ അപകടം പിടിച്ചതാണ്. അതുകൊണ്ട് വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുക. ആകാശത്തു നിന്ന് താഴേക്ക് വരുന്ന മിന്നൽ ഭൂമിയിൽ നിന്ന് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വസ്തുവിന്റെ അഗ്രത്തിലാണ് ആദ്യം പതിക്കുന്നത്. കെട്ടിടമോ മരമോ മൊബൈൽ ടവറോ എന്തുമാകാം ആ വസ്തു. പർവ്വതങ്ങളുടെ സാന്നിധ്യവും വൃക്ഷനിബിഡതയുമാണ് കേരളത്തിൽ ഇത്രയധികം മിന്നൽ ഉണ്ടാകാൻ കാരണം. ബംഗാളും കാശ്മീരും കേരളവുമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം മിന്നൽ ഉണ്ടാകുന്ന സംസ്ഥാനങ്ങൾ. ചുരത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ പാലക്കാട്ട് മിന്നൽ കുറവാണ്. എന്നാൽ കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട ജില്ലകളിലാണ് മിന്നൽ കൂടുതൽ. ആകാശത്ത് മഴയുടെയും ഇടിയുടെയും ലക്ഷണങ്ങൾ കേൾക്കുമ്പോഴേ TV കേബിളും മറ്റും ഊരി മാറ്റുക. ഇടിയുള്ളപ്പോൾ വാതിലും ജനലരികും ഒഴിവാക്കുക. ലോഹ സാധനങ്ങളിൽ സ്പർശിക്കരുത്. ചെരുപ്പ് ധരിക്കുന്നതാണ് ഉത്തമം. തുറസായ സ്ഥലത്ത് നിന്ന് വീടിനുള്ളിലേക്ക് കയറുക. ഉയരമുള്ള ഒറ്റപ്പെട്ട മരത്തിന്റെ ചുവട്ടിലും സുരക്ഷിതമല്ല. കാൽ ചേർത്ത് വെച്ച് മുറിയുടെ നടുവിൽ ഇരിക്കാം. തുറസായ സ്ഥലത്തകപ്പെട്ടാൽ വാഹനങ്ങളിൽ ഗ്ലാസ് ഇട്ട് ഇരിക്കുന്നത് പൊതുവെ സുരക്ഷിതമാണ്. എന്നാൽ വാഹനത്തിൽ ചാരി നിൽക്കരുത്. ഇരുമ്പ് വേലികൾ, റെയിൽ പാളങ്ങൾ, പൈപ്പുകൾ, കെട്ടിടം എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കണം. അലുമിനിയം ഉൾപ്പെടെ ലോഹമേൽക്കൂരകളുള്ള ടെറസുകൾ പൊതുവെ മിന്നലിനെ ചെറുക്കും. കോൺക്രീറ്റ് കെട്ടിടങ്ങളും താരതമ്യേന സുരക്ഷിതമാണ്. മിന്നലുള്ളപ്പോൾ കെട്ടിടത്തിനുള്ളിൽ അത്യാവശ്യത്തിന് മൊബൈൽ ഉപയോഗിക്കാമെങ്കിലും ലാൻഡ് ഫോണും TVയും മറ്റുപകരണങ്ങളും പ്രവർത്തിപ്പിക്കരുത്. അകലെ ഇടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേ കരുതലുകൾ എടുത്തു തുടങ്ങണം. 10 കിലോമീറ്റർ അകലെ കേട്ട ഇടിക്ക് നമ്മുടെ വീട്ടിലെത്താൻ നിമിഷങ്ങളുടെ ഇടവേള മാത്രം മതി. മിന്നലേറ്റാൽ പരിഭ്രമിക്കരുത്. മിന്നലേൽക്കുന്ന ആൾ വീണാലുടൻ മരിക്കുന്നു എന്ന് കരുതി പകച്ചു പോകരുത്. ചെറിയൊരു ശതമാനമേ മരിക്കാറുള്ളൂ. വീഴുന്നയാളുടെ ശരീരത്തിൽ വൈദ്യുതി ഇല്ല. ഉടൻ കൃത്രിമ ശ്വാസം നൽകാം. ശരീരത്തിൽ പൊള്ളലേറ്റിട്ടില്ലെങ്കിൽ ശരീരം തിരുമ്മി ഉണർത്താം. തുണിയിൽ മുക്കി വെള്ളം നൽകുന്നതും ഉത്തമമാണ്. ഇറുകിയ വസ്ത്രം അയച്ച് എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക. ന്യൂറോളജി മുതൽ മനഃശാസ്ത്രം വരെ ചേർന്ന് നൽകുന്ന ചികിത്സയാണ് മിന്നലേറ്റയാളിന് വേണ്ടത്. ലോകമെങ്ങും അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നത് മൂലം മേഘങ്ങളുടെ സഞ്ചാരവേഗം വർദ്ധിക്കുന്നതിനാൽ ഇടിമിന്നലിന്റെ എണ്ണവും ഏറുകയാണ്. മനുഷ്യജീവന് പുറമെ വസ്തുവകകൾക്കും കനത്ത നഷ്ടമാണ് മിന്നൽ വിതയ്ക്കുന്നത്. അതിനാൽ ജാഗരൂകരായിരിക്കുക. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.